കർഷക പ്രക്ഷോഭത്തിൽ കർഷകർക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തതിനെതിരെ രാജ്യമാകെ വീണ്ടും കർഷക പ്രക്ഷോഭം ഉയർന്നുവരുമെന്ന് കിസാൻ സഭ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹന്നൻമുള്ള. തൃശൂരിൽ അഖിലേന്ത്യാ സമ്മേളന നഗരിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷക സമരം അവസാനിപ്പിക്കുമ്പോൾ നേതാക്കൾ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ല. അദാനിയുടെ ബ്രോക്കറായും ഏജന്റായും മോദി മാറുകയാണെന്നും കർഷകരുടെ ഭൂമി പിടിച്ചെടുത്ത് കോർപ്പറേറ്റുകൾക്ക് നൽകാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തതിനാൽ കടക്കിണി മൂലം കർഷകർ ആത്മഹത്യ ചെയ്യുകയാണെന്നും തീവ്ര കോർപ്പറേറ്റ് വർഗീയ ജനാധിപത്യ വിരുദ്ധ കർഷക വിരുദ്ധ സർക്കാരാണ് മോദിയുടേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിന് വന്ന വിദേശ പ്രതിനിധികളായ ക്രിസ്ത്യൻ അലിയാമി, മരിയ ഡാ റോച്ച എന്നിവരുടെ യാത്ര തടഞ്ഞത് ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും വലിയ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ജനുവരി 26 ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രക്ഷോഭം നടത്താനാണ് ആലോചന. ബജറ്റ് സെഷനിൽ പാർലമെന്റിനു മുന്നിലും സമരം നടത്തും. ഇതിൽ 24 സംയുക്ത കിസാൻ മോർച്ച അന്തിമ തീരുമാനമെടുക്കും. കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ, സംഘാടക സമിതി ജനറൽ കൺവീനർ എ സി മൊയ്തീൻ, എം കെ വി അബ്ദുൾ ഖാദർ, യു പി ജോസഫ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. എൻലൈറ്റ് ന്യൂസ്, തൃശൂർ. കേരള വസ്ത്രാലയം, ലേഡീസ് പ്രീമിയം വെയർ, ഗുരുവായൂർ റോഡ്, നിയർ റോയൽ ഹോസ്പിറ്റൽ, കുന്നംകുളം. ഇനി അണിഞ്ഞൊരുങ്ങും ആഡംബരത്തോടെ.